ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ സ്കൂൾ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യാനനാഞ്ജനാശലാഘ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാം ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യാനാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനി നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. സുർവേ ഗൗരിചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ की जय गुरु महाराज की ताय गौर प्रेमानंदे हरे हरे कृष्ण. मदेग बंधु मत्संगिन मद्गुरु मन्महादन निष्ठारग मद्भाग्य मदानंदा नमोस्तुते. सुंदराय श्रीमद् भागवतम की जय. श्रीमद् भागवतम तृतीय स्कंदम 31 अध्याയം ശ്ലോകം 17. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹ്യാന്യദേഹ വിവരേ ജഡരാഗ്നിനാശ്രേ പിൻമൂത്രകൂപപതിതോ വിശദത്തദേഹ ഇച്ഛന്നിതോ വിവസിതും ഗണയൻ സമാസാൻ നിർവാസ്യതേ കൃപണതീർ ഭഗവൻ കഥാനു. ദേഹന്യദേഹ വിവരേ ജഡരാഗ്നിനാശ്രേ വിന്മൂത്രകൂപപതിതോ വൃഷദപ്തദേഹ ഇച്ഛന്നിതോ വിവസിതും ഗണയൻ സ്വമാസാൻ നിർവ്യാസ്യതേ കൃപണതീർ ഭഗവൻ കഥാനു. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യാന്യദേഹ വിവരേ ജഡരാഗ്നിനാശ്രേ വിന്മൂത്രകൂപപതിതോ വൃഷതപ്തദേഹ ഇച്ഛന്നിതോ ഗണയൻ സ്വമാസാൻ നിർവ്യാസിതേ കൃപണതീർ ഭഗവൻ കഥാനു.
നിർവാസിതേ കൃപണതേ ഭഗവന്തദാനോ ദേഹന്യദേഹ വിവരേ ജഡരാഗ്നിനാസൃ ദേഹവിവരേ ജഡരാഗ്നിനാസൃ വിൺമൂത്രകൂപപതിതോ വൃഷദപ്തദേഹ മൂത്രകൂപപതിതോ ഇച്ഛന്നിതോ വിവസിതും ഗണയൻ സ്വമാസാൻ ചന്നിതോ വിവസിതും ഗണയൻ സമാസാൻ നിർവ്യാസ്യതേ കൃപണതീർഭഗവൻ കഥാനു നിർവാസ്യതേ കൃപണതീർഭഗവന്തദാനോ ഹരേ കൃഷ്ണ. അപ്പൊ 4 പേര് കൂടി നാല് പേര് ചൊല്ലിക്കൊള്ളൂ. കുറച്ച് സ്ലോലി ചൊല്ലിയാൽ മതി. ഇത് കുറച്ച് 4 വരിയുള്ള ശ്ലോകമാണ് അല്ലെ, കുറച്ച് കൂടുതലുള്ളതാണ്. ഓക്കെ. മാലതി മാതാജി, സീതാരാമനുണ്ണി മാതാജി, സിന്ധു മാതാജി, സുവർണപ്രഭ ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിൺമൂത്രകൂപപതിതോ തദേഹ സന്നിധോ വിവസിതം ഗണയൻ സ്വമാസാൻ നിർവാസ്യതേ കൃപണതീർഭഗവൻ ദദാനു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓക്കെ. അംബുജദേവി മാതാജി, രാജി മാതാജി, നിർമ്മല മാതാജി, പത്മകുമാരി മാതാജി ചെടി. ഹരേ കൃഷ്ണ പ്രഭുജി. നമോ ഭഗവതേ വാസുദേവായ ദേഹവിവരേ ജഡരാഗ്നിനാസൃ മൂത്രകൂപപതിതോ വൃഷദപ്തദേഹ ഇച്ഛന്നിതോ വിവസിതും ഗണയൻ സമാസാൻ നിർവാസ്യതേ കൃപണതീർഭഗവൻ കഥാനു. ഹരേ കൃഷ്ണ. ഓക്കെ. തങ്കമണി മാതാജി, ശാരദജി നമ്പൂതിരി മാതാജി, തനുപ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. ദേഹവിവരേ ജഡരാഗ്നിനാസൃ വിൺമൂത്രകൂപപതിതോ വൃഷദപ്തദേഹ ഇച്ഛന്നിതോ വിവസിതും ഗണയൻ സ്വമാസാൻ നിർവാസ്യതേ കൃപണതീർഭഗവൻ ദദാനു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി, ശോഭ പ്രദീപ് മാതാജി, ഗീതാ ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹവിവരേ ജഡരാഗ്നിനാസൃ വിൺമൂത്രകൂപപതിതോ വൃഷദപ്തദേഹ ഇച്ഛന്നിതോ വിവസിതും ഗണയൻ സ്വമാസാൻ നിർവാസ്യതേ കൃപണതീർഭഗവൻ കഥാനു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ശാന്തകുമാരി മാതാജി, രാമേന്ദ്ര പ്രഭു, വസന്ത മാതാജി, ശോഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹവിവരെ ജലരാഗ്നിനാഥോപപതിതോ ദേഹ ഭഗവാൻ സദാനോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കഴിഞ്ഞവരൊന്ന് കൈ താഴ്ത്തിയിരുന്നെങ്കിൽ നല്ലായിരുന്നു. എനിക്ക് കുറച്ച് ഇത് ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ 4 ആളെ സെലക്ട് ചെയ്യുന്നുണ്ട്. കൈ ഉയർത്തിയവരിതാകുമ്പോൾ എനിക്ക് മറ്റുള്ളവരെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ചൊല്ലിക്കഴിഞ്ഞവര് ഉടനെ തന്നെ ഹാൻഡ് റൈസ് ചെയ്ത് താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു. ഓക്കെ. രമണി മാതാജി, ജമില പ്രസന്ന മാതാജി, ഗീതാസി മാതാജി, വത്സല ഗോപാല മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ നമോ പ്രഭുജി. ഭഗവതേ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം പകർന്നു നോക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. ദേഹി, ശരീരം സാക്ഷാത്കരിച്ച ആത്മാവ്, അന്യദേഹ, മറ്റൊരു ശരീരത്തിന്റെ വിവരെ ഉദരത്തിൽ, ജഡര ആമാശയത്തിന്റെ, അഗ്നീന, അഗ്നിയാൽ, അസ്രക്, രക്തത്തിന്റെ, വിഡ്, മലം, മൂത്രം, ഉപ, ഒരു കുളത്തിൽ, പതിതഹ, പതിച്ചു, വൃഷ, ശക്തമായി, തപ്ത, ചുട്ടുപൊള്ളിയ, ദേഹ, അവന്റെ ശരീരം, ഇച്ഛൻ, ആഗ്രഹിക്കുന്ന, ഇതഹ, ആ സ്ഥലത്തു നിന്നും, വിവസിതും, പുറത്തു കടക്കാൻ, സ്വമാസാൻ, അവന്റെ മാസങ്ങൾ, നിർവ്യാസ്യതെ, മോചിപ്പിക്കപ്പെടും, കൃപണതി, ബുദ്ധിക്ക് പിശുക്കുള്ള വ്യക്തി, ഭഗവാനോ, ഭഗവാനെ, കഥാ, എപ്പോൾ, നൂ, തീർച്ചയായും. വർത്തനം ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ജയ്. മാതാവിന്റെ ഉദരത്തിലെ രക്തത്തിന്റെയും മലമൂത്രാദികളുടെയും കുളത്തിൽ നിപതിച്ച ശരീരം സാക്ഷാത്കരിച്ച ആത്മാവ് മാതാവിന്റെ ഉദരാഗ്നിയാൽ ചുട്ടുപൊള്ളി അവിടെ നിന്നും പുറത്തു കടക്കാൻ വെമ്പൽ കൊണ്ട് തന്റെ മാസങ്ങൾ എണ്ണി കഴിയുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: ഓ എന്റെ ഭഗവാനെ, എന്നാണ് ഞാൻ, ഒരു നികൃഷ്ടാത്മാവ്, ഈ തടങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെടുക? അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. അവിടെ നേരത്തെ പറഞ്ഞു അല്ലെ, എന്താ പറയാ, പലതരത്തിലും എന്താ പറയാ, ഒരു ചെറിയ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ച പോലെ അവിടെ തല കീഴായിട്ടൊക്കെ കിടക്കുകയാണ് അല്ലെ. അപ്പോ അവിടെ നേരത്തെ പറഞ്ഞു വിരകളൊക്കെ സഹോദരങ്ങളായിട്ട് അവിടെ നിന്ന് ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും അല്ലെ. അപ്പൊ അവിടുന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു എന്ന് പറയും. ഭഗവാൻ കാരുണ്യം കാണിക്കുന്നു അല്ലെ. അവന്റെ ആ വിഷമങ്ങളൊക്കെ അറിയാനുള്ളത്, അതുപോലെ എത്രയോ ജന്മങ്ങള് ഇതുപോലെ പാഴാക്കി കളഞ്ഞതിനെ കുറിച്ചൊക്കെ ഓർമ്മ വരികയും അല്ലെ, ഭഗവാൻ അവബോധം കൊടുക്കുകയും അങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. എപ്പോഴാണ് ഇതിൽ നിന്നും പുറത്തേക്ക് കടക്കുക, മോചിപ്പിക്കപ്പെടുക എന്ന്. ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ. ജീവസത്യയുടെ മാതൃഗർഭത്തിലെ സ്നിഗ്ധവും പരിതാപകരവുമായ അവസ്ഥ ഇവിടെ വിവരിക്കുന്നു. കുട്ടി ഒഴുകി നടക്കുന്നതിന്റെ ഒരു വശത്ത് ജഡരാഗ്നി, മറുവശത്ത് രക്തവും മലമൂത്രാദികളും മറ്റു വിസർജ്യങ്ങളും. 7 മാസങ്ങൾക്ക് ശേഷം സ്വന്തം അവബോധം വീണ്ടെടുത്ത അവൻ തന്റെ അസ്തിത്വത്തിന്റെ ഭീകരാവസ്ഥ അനുഭവിച്ചറിഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. മോചനം വരെയുള്ള മാസങ്ങൾ എണ്ണി അവിടെ കഴിയുമ്പോൾ ആ തടങ്കലിൽ നിന്നും പുറത്തു കടക്കാനുള്ള തീവ്രമായ ഉത്കണ്ഠയിലാണവർ. പരിഷ്കൃതൻ എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ ജീവിതത്തിലെ ഈ ഭയാനകമായ അവസ്ഥ കണക്കിലെടുക്കുന്നതേയില്ല.
ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി അവൻ ചിലപ്പോൾ ശിശുവിനെ ഗർഭചിത്രം നടത്തി കൊല്ലാനും ശ്രമിക്കുന്നു. ഗർഭപാത്രത്തിലെ ഈ ഭീകര ദുരിതാവസ്ഥ ഗൗരവത്തിലെടുക്കാതെ ഭൗതികതയിൽ അതിര് കടന്ന് രമിക്കുന്ന അത്തരം വ്യക്തികൾ മനുഷ്യരൂപത്തിലുള്ള ഈ ജീവിതം വർദ്ധിച്ച അളവിൽ ദുരുപയോഗം ചെയ്യുന്നു. ഈ ശ്ലോകത്തിലെ കൃപണദീഹി എന്ന വാക്ക് അർത്ഥപൂർണമാണ്. ദി എന്നാൽ ബുദ്ധി എന്നും കൃപണ എന്നാൽ പിശുക്കോടെ എന്നുമാണ് അർത്ഥം. ബുദ്ധിയിൽ പിശുക്ക് കാട്ടുന്നവർക്ക് വേണ്ടിയാണ്, അഥവാ സ്വന്തം ബുദ്ധി ഉചിതമായി ഉപയോഗിക്കാത്തവർക്ക് വേണ്ടിയാണ് ബദ്ധജീവിതം. മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ ബുദ്ധിക്ക് മതിയായ വികാസമുണ്ട്. വികസിച്ച ബുദ്ധി ജനന മരണങ്ങളുടെ ആവർത്തന ചക്രത്തിൽ നിന്നും പുറത്തു കടക്കാനാണ് വിനിയോഗിക്കേണ്ടത്. അത് ചെയ്യാത്തവൻ പിശുക്കനാണ്. ഭാരിച്ച സ്വത്തുണ്ടായിട്ടും അനുചിതമായി ചെലവഴിക്കാതെ വെറുതെ കണ്ട് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ഒരുവനെ മനുഷ്യബുദ്ധി മായയുടെ കുരുക്കളിൽ നിന്നും ജനിമൃതികളുടെ ആവർത്തന ചക്രത്തിൽ നിന്നും പുറത്തു കടക്കാൻ ചെലവഴിക്കാത്തവനെ പിശുക്കനായി കണക്കാക്കുന്നു. പിശുക്കൻ എന്ന വാക്കിന്റെ നേരെ വിപരീതാർത്ഥമുള്ള വാക്കാണ് ഉദാരം. പിശുക്കന്റെ വിപരീതം വളരെ ഉദാരമതി എന്നും, ഒരു ബ്രാഹ്മണൻ തന്റെ ബുദ്ധി ആത്മസാക്ഷാത്കാരത്തിനായി വിനിയോഗിക്കുന്നതിനാൽ അവൻ വളരെ ഉദാരമതി എന്നും വിളിക്കപ്പെടുന്നു. അവൻ തന്റെ മനുഷ്യബുദ്ധി ജനങ്ങളുടെ പ്രയോജനത്തിനായി കൃഷ്ണാബോധ പ്രചരണത്തിന് വേണ്ടി ലുപ്തില്ലാതെ ചെലവഴിച്ച് ഉദാരമതിയാകുന്നു. പ്രഭുപാദ് കി ജയ്. ശ്ലോകം കൂടി നമുക്ക് നോക്കാം. 18ാമത്തെ. നമോ ഭഗവതേ വാസുദേവായ. യേനേ ദൃശ്യം ഗതിമസൗ ദശമാസേ ഈശാ സംഗ്രാഹിതാ പുരുതയേന പവാദൃശേന സ്വേനൈവ ദുഷ്യതു ഹൃദേന സദീനനാദഃ നാമ തത്പ്രതിവിനലാഞ്ജലിമസ്യ കുര്യാത്. യേനേ ദൃശ്യം ഗതിമസൗ ദശമാസേ ഈശാ സംഗ്രാഹിതാ പുരുതയേന പവാദൃശേന സ്വേനൈവ ദുഷ്യതു ഹൃദേന സദീനനാദഃ കോ നാമ തത്പ്രതിവിനാഞ്ജലിമസ്യ കുര്യാത്. ഹരേ കൃഷ്ണ. ആരെങ്കിലും ചൊല്ലാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ കൈ ഉയർത്താം, ചൊല്ലാം. നമുക്ക് ഉയർത്തണം ഭാവാർത്ഥം നോക്കാം. ഭാവാർത്ഥം നോക്കാം. ഏന ആരാൽ, ഭഗവാനാൽ, ഈ ദൃശ്യം ഇത്തരം ഗതിയും അവസ്ഥ അസോ ആ വ്യക്തി അഥവാ ഞാൻ തന്നെ ദശാമാസ്യ 10 മാസം പ്രായമുള്ള ഈശാവോ ഭഗവാനെ സംഗ്രാഹിത സ്വീകരിക്കാൻ അർഹനാക്കി ഹൃദയേന വളരെ കാരുണ്യപൂർവം ഭവാദൃശേന സാദൃശ്യപ്പെടുത്താനാവാത്ത സ്വേന സ്വന്തം ഏവ ഒറ്റയ്ക്ക് തുഷ്യതു സ്വന്തം തുഷ്യതു അദ്ദേഹം സന്തുഷ്ടനായേക്കാം ഹൃദയേന അദ്ദേഹത്തിന്റെ പ്രവർത്തനത്താൽ സഹ അത് ദീനനാഥ പതിതാത്മാക്കളുടെ അഭയം ക ആരി നാമ തീർച്ചയായും തത് ആ കാരുണ്യം പ്രതി തരികെ വിനാ പ്രതീക്ഷയോടെ അഞ്ജലിയും ഉപ്പുകൈകൾ അസ്യ ഭഗവാന്റെ പുതിയാത് മടക്കി നൽകാൻ. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, വെറും 10 മാസം പ്രായമേ ഉള്ളൂ എങ്കിലും അങ്ങയുടെ കാരണരഹിതമായ കാരുണ്യത്താൽ ഞാൻ അവബോധത്തിലേക്ക് ഉണർന്നു. സകല പതീതാത്മാക്കളുടെയും മിത്രമായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാന്റെ അകാരണമായ ഈ കാരുണ്യത്തിന് കൃതജ്ഞത പ്രകടിപ്പിക്കുവാൻ കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും ഞാൻ കാണുന്നില്ല. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ വ്യക്തിഗത ആത്മാവിന്റെ ശരീരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് അവനെ ബുദ്ധിയും മറവിയും നൽകുന്നത്. ഒരു ബദ്ധാത്മാവ് ഭൗതിക സ്വാധീനത്തിന്റെ കെട്ടുപാടുകളിൽ നിന്നും വെളിയിൽ വരാൻ വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ പരമോന്നതനായ ഭഗവാൻ അവനെ ആന്തരികമായി പരമാത്മാവ് എന്ന നിലയിലും ബാഹ്യമായി ഭഗവത്ഗീത പോലുള്ള മഹത് ഗ്രന്ഥങ്ങളിൽ നിന്ന് പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാന്റെ ഒരു അവതാരത്തെ പോലെ ഉപദേശ നിർദ്ദേശം നൽകുന്ന ആത്മീയ ഗുരുവായി ബുദ്ധി ദാനം ചെയ്യും. പതീതാത്മാക്കളെ തന്റെ ഭവനത്തിലേക്ക് ദൈവിക രാജ്യത്തിലേക്ക് തിരിച്ചെടുക്കുവാൻ സദാ അവസരം തേടുകയാണ് ഭഗവാൻ. നമ്മൾ എപ്പോഴും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോട് കടപ്പാടുള്ളവരായിരിക്കണം.
എന്തുകൊണ്ടെന്നാൽ നമ്മളെ ജീവിതത്തിന്റെ ശാശ്വതമായ സന്തോഷാവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ ഏതു നേരത്തും ഉത്സുകനാണ് അദ്ദേഹം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അനുഗ്രഹങ്ങൾക്ക് തിരികെ നൽകാൻ പര്യാപ്തമായ ഒന്നും തന്നെ ഇല്ല. അതിനാൽ നമുക്ക് അദ്ദേഹത്തോട് കൃതജ്ഞത പ്രകടിപ്പിച്ച് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കാൻ കഴിയും. ഗർഭപാത്രത്തിലെ ശിശുവിന്റെ പ്രാർത്ഥന ചില നിരീശ്വരവാദികളാൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. ഒരു കുട്ടിക്ക് മാതാവിന്റെ ഗർഭപാത്രത്തിൽ കിടന്ന് അത്രയും ഹൃദ്യമായി എങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയും? ഭഗവാന്റെ കാരുണ്യത്താൽ സകലതും സാധ്യമാകും. കുട്ടി ബാഹ്യമായി സ്നിഗ്ധാവസ്ഥയിലാണെങ്കിലും ആന്തരികമായി ഭഗവാനെ പോലെ തന്നെയാണ്. ഭഗവാൻ അവന്റെ ഒപ്പം അവിടെയുണ്ട്. ഭഗവാന്റെ അതീന്ദ്രിയ ശക്തിയാൽ സർവ്വതും സാധ്യമാണ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. ഇഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം ഭംഗും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദ മാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ, നിതായ ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ഹരേ കൃഷ്ണ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് എത്രയോ ജന്മങ്ങൾക്ക് ശേഷമാണ് കൃഷ്ണന്റെയും ഗുരുവിന്റെയും കാരുണ്യം കൊണ്ട് നമുക്ക് കൃഷ്ണഭക്തി അല്ലെ കൃഷ്ണാബോധത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോൾ അല്ലെ ഈ ഭൗതിക ലോകത്തില് എല്ലാ യഥാർത്ഥമായിട്ടുള്ള ആനന്ദം, ഭഗവാൻ ഇല്ലാത്ത എല്ലാ യഥാർത്ഥമായിട്ടുള്ള ആനന്ദം എന്ന് മനസ്സിലാക്കുമ്പോൾ അല്ലെ നമുക്ക് സാധാരണ അല്ലെ നമ്മൾ പറഞ്ഞു നേരത്തെ നമ്മളൊക്കെ ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. നമ്മൾ സ്വതന്ത്രമായിട്ട് സന്തോഷിക്കണം എന്ന് കരുതിയത് കൊണ്ടാണ് ഭഗവാൻ ഇവിടേക്ക് നമുക്ക് ഭൗതിക ലോകത്തിലേക്ക് അയച്ചിട്ടുള്ളത് അല്ലെ. അപ്പോ അത് യഥാർത്ഥത്തിൽ ഭഗവാൻ തന്നെ പറയുന്നു, ദുഃഖാലയം അശാശ്വതം. ഇവിടെ ദുഃഖാലയമാണ്. ഇത് അശാശ്വതമായിട്ടാണ്. ഇവിടെ ഒരിക്കലും യഥാർത്ഥമായിട്ടുള്ള ആനന്ദം കണ്ടെത്താനായിട്ട് കഴിയില്ല അല്ലെ. അത് മനസ്സിലാക്കിയിട്ടുള്ള ബുദ്ധിമാന്മാർ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ള വഴി തേടുകയും ആ വഴി തിരഞ്ഞെടുക്കുകയും ചെയ്യും അല്ലെ. വിഡ്ഢികളായിട്ടുള്ള ആൾക്കാര് ഭഗവാൻ പറഞ്ഞത് എന്താണ്, അതിനെ നമുക്ക് മാറ്റിയെടുത്തൂടെ, ഇവിടെ നമുക്ക് സന്തോഷകരമാക്കാം എന്ന് കരുതിയിട്ട് പല കണ്ടുപിടുത്തങ്ങളും നടത്തുന്നു അല്ലെ. പല പുതിയ പുതിയ ടെക്നോളജീസും അല്ലെ, പല ഉപകരണങ്ങളും മറ്റു പല ഇന്ദ്രിയാസ്വാദന വസ്തുക്കളും ഒക്കെ അവർ കണ്ടുപിടിക്കുന്നു അല്ലെ. എന്നാലൊന്നും ഒരിക്കലും സന്തോഷം ലഭിക്കും അല്ലെ. എത്ര കാലം സന്തോഷം ലഭിക്കും? എല്ലാ വസ്തുക്കളും ഒരു റൂമിൽ ഇട്ടിട്ട് ഒരാളെ അതിൽ പൂട്ടിയിട്ട് കഴിഞ്ഞാൽ എത്ര കാലം അവിടെ സന്തോഷത്തോടെ നിൽക്കില്ല അല്ലെ. അവർക്ക് സ്വതന്ത്രമായിട്ട് പുറത്തേക്ക് വരണം. അപ്പോ യഥാർത്ഥത്തില് യഥാർത്ഥ ആനന്ദം എന്ന് പറയുന്നത് ഭഗവാന്റെ കൂടെ ഉള്ളപ്പോഴാണ്, ഭഗവത് ധാമത്തിൽ ഉള്ളപ്പോഴാണ്. അപ്പോ അവിടേക്ക് പോകുവാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാൻ കാരുണ്യം നൽകുന്നു അല്ലെ. ഭഗവാൻ നേരിട്ട് തന്നെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ചൈത്യഗുരുവായിട്ട് ഉള്ളിൽ നിന്നും, അതുപോലെ തന്നെ ഭഗവാന്റെ വിസ്തരണമായിട്ട് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് ഭഗവത് പ്രതിനിധിയായിട്ട് ആത്മീയ ഗുരുക്കന്മാരെയും അയക്കുന്നു. അങ്ങനെയുള്ള ആത്മീയ ഗുരുക്കന്മാരെ അങ്ങനെയുള്ള ബദ്ധ ജീവാത്മാക്കൾക്ക് മേൽ കാരുണ്യം കാണിക്കും അല്ലെ. നമ്മൾ പറഞ്ഞു പ്രഭുപാദരുടെ ഒക്കെ കാര്യം ഇന്നലെ. ഒരു സത്വഗുണത്തിലുള്ള ആളോടൊക്കെ നാമം ജപിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കുറച്ച് ഉയർത്തിക്കൊണ്ടുവരിക എന്ന് നമുക്ക് എളുപ്പമാണ് അല്ലെ. എന്നാൽ ഏറ്റവും തമോ ഗുണത്തിനേക്കാളും താഴേക്ക് പതിച്ചിട്ടുള്ള ആൾക്കാർ ജീവാത്മാക്കളെ ഉയർത്തിക്കൊണ്ടുവരിക വളരെ പ്രയാസമായിട്ടുള്ള കാര്യമാണ് അല്ലെ. നമ്മളൊക്കെ ആണെങ്കിൽ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുക പോലും ഇല്ല അല്ലെ.
എന്നാൽ പ്രഭുപാദര് അങ്ങനെയുള്ളവരെയാണ് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത് അല്ലെ. ഹിപ്പികളൊക്കെ എല്ലാ 4 യമ നിയമങ്ങളും ലംഘിച്ച് അത്രയും കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നവരെയാണ് പ്രഭുപാദര് അവരെയൊക്കെ വിളിച്ചു വരുത്തി സ്വന്തം കൈകൊണ്ട് പ്രസാദമൊക്കെ കൊടുത്ത് ഉണ്ടാക്കിയിട്ട് പ്രഭുപാദർ അവർക്കൊക്കെ വിളമ്പി കൊടുത്ത് അവർ കഴിച്ച പ്ലേറ്റ് ഒക്കെ കഴുകി വെക്കും. അപ്പൊ അത്രയും കാരുണ്യമാണ് ഭഗവാനും ഭഗവാന്റെ പ്രതിനിധികളും. പ്രഭുപാദർ അത്രയും കാരുണ്യമാണ്, ജീവദയ. പ്രഭുപാദർക്ക് വേണമെങ്കിൽ അല്ലെ വളരെ സന്തോഷത്തോടെ വൃന്ദാവനത്തിൽ കഴിയാം. പ്രഭുപാദരുടെ ഒരു വീട് നിങ്ങൾ വൃന്ദാവനത്തിൽ പോയപ്പോൾ കണ്ടിട്ടുണ്ടാവും അല്ലെ. രാധാ ദാമോദർ ടെമ്പിളിൽ അവിടെയായിരുന്നു പ്രഭുപാദര് അമേരിക്കയിലേക്ക് പോകുന്നതിന്റെ മുന്നേ കഴിഞ്ഞിരുന്നത്. അവിടെ പ്രഭുപാദരുടെ ആ റൂമിന്റെ ഡോർ തുറന്നാൽ ഭഗവാനെ കാണാം, രാധാ ദാമോദറിനെ കാണാം. അതിന്റെ വിൻഡോ തുറന്നു കഴിഞ്ഞാൽ രൂപഗോസ്വാമി കാണാം, രൂപഗോസ്വാമിയുടെ സമാധി കാണാം. അപ്പൊ എപ്പോഴും പ്രസാദമൊക്കെ കിട്ടും, ഭഗവാന്റെ അടുത്ത് തന്നെ കഴിയാം അല്ലെ. എന്നാൽ പ്രഭുപാദരെ ആ വൃന്ദാവനം ഉപേക്ഷിച്ചിട്ടാണ് വിദേശത്തേക്ക് പോയിട്ടുള്ളത്. അതാണ് സ്വന്തം താല്പര്യമല്ല, ജീവദയ. മറ്റുള്ള ജീവാത്മാക്കളും കഷ്ടപ്പെടുന്ന മറ്റുള്ള ജീവാത്മാക്കളെയും രക്ഷിക്കുവാനായിട്ടാണ് പ്രഭുപാദർ പോയിട്ടുള്ളത്. ധാരാളം ഭജനാനന്ദികളെ കാണാൻ നമുക്ക് വൃന്ദാവനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ. അവരൊക്കെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് സ്വന്തം സാധന മാത്രം ചെയ്തുകൊണ്ട് കഴിയുന്നവരാണ്. അവര് മറ്റുള്ള കാര്യങ്ങളിലൊന്നും അങ്ങനെ ഇടപെടില്ല. സ്വന്തമായിട്ട് ജപിക്കും, സ്വന്തമായിട്ട് ഭാഗവതം വായിക്കും, സ്വന്തം സാധനയൊക്കെ ആക്കിയിട്ട് ഭജനാനന്ദികളായിട്ട് കഴിയുന്നു. ഗോഷ്ഠ്യാനന്ദി എന്നാൽ മറ്റുള്ളവരോടും കാരുണ്യം കാണിക്കുക, മറ്റുള്ളവരെ പ്രീച്ച് ചെയ്യുക, മറ്റുള്ളവരെയും കൃഷ്ണാബോധവാന്മാരാക്കുക. അത് ഭക്തപ്രഹ്ലാദൻ ചെയ്തിട്ടുള്ളത്. ഭക്തപ്രഹ്ലാദന്റെ അതേ പാത തന്നെയാണ് പ്രഭുപാദരൻ പിന്തുടരുന്നത് അല്ലെ. ഭക്തപ്രഹ്ലാദൻ നല്ല ശുദ്ധമായിട്ടുള്ള കുട്ടികളെ എല്ലാം പിടിച്ചിരുത്തിയിട്ടില്ല, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. രാക്ഷസന്മാരുടെ മക്കളാണ് അവിടെ. രാക്ഷസ ഗുരുകുലത്തിൽ വന്നിട്ടുള്ളത് രാക്ഷസന്മാരുടെ മക്കൾ തന്നെയായിരുന്നു അല്ലെ. അവർക്കൊക്കെയാണ് കൃഷ്ണാബോധം പറഞ്ഞു കൊടുത്തത്. അവർക്കാണ് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അവരെ കൊണ്ടാണ് ഭഗവാന്റെ നാമം ജപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ശ്രീല പ്രഭുപാദരും വിദേശത്ത് പോയിട്ട് അത്രയും അധപതിച്ച ജീവിതം നയിക്കുന്നവരെയൊക്കെയാണ് കൃഷ്ണാബോധവാന്മാരാക്കി മാറ്റുള്ളത്. അത്രയും സ്വന്തം ജീവിതം പോലും എന്താ പറയാ പണയപ്പെടുത്തിക്കൊണ്ടാണ് പലപ്പോഴും പ്രഭുപാദരുടെ നേരെ ആക്രമണം തന്നെ ഉണ്ടായിരുന്നു. ഒരു മയക്കുമരുന്നൊക്കെ അടിച്ചിട്ട് ബോധം നശിച്ച ഒരു വ്യക്തി പ്രഭുപാദരുടെ നേരെ തോക്ക് ചൂണ്ടുകയുണ്ടായി. പ്രഭുപാദർ പിന്നീട് അവിടുന്ന് ആ വീട് ഉപേക്ഷിച്ചിട്ട് പിന്നീട് പോവുകയുണ്ടായി. അപ്പൊ അത്രമാത്രം എന്താ പറയാ റിസ്ക് എടുത്തിട്ടാണ് പ്രഭുപാദർ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചത്. വേറെ ഒരു സാധാരണ ഒരു വ്യക്തിയൊക്കെ ആണെങ്കിൽ അങ്ങനെ പോവില്ല ഒരിക്കലും. അവിടെ വൃന്ദാവനത്തു നിന്ന് ശരീരം ഉപേക്ഷിച്ചാൽ പിന്നീട് വീണ്ടും ഇവിടെ ഭൗതിക ലോകത്തിലേക്ക് വരണ്ട എന്ന് പറഞ്ഞ് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്കാണ് പോകുന്നത് നേരിട്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു അത്രയും നല്ലൊരു സാഹചര്യത്തിലാണ് പ്രഭുപാദർ ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് വൃന്ദാവനം ഉപേക്ഷിച്ചുകൊണ്ട് പ്രീച്ചിങ്ങിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോ അത്രയും കാരുണ്യവാനാണ് ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരും ആത്മീയ ഗുരുക്കന്മാരും എന്ന് പറയുന്നു. അപ്പൊ ഇന്നത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാന്റെ കാരുണ്യത്തിനായിട്ട് ഗർഭസ്ഥ ശിശു പ്രാർത്ഥിക്കുന്നതാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞു 7-ാം മാസം മുതൽ അവബോധം വളർന്നു തുടങ്ങുന്നു. കുട്ടിക്ക് എല്ലാം മനസ്സിലാക്കാനും വെള്ളം കേൾക്കാനും എല്ലാം മനസ്സിലാക്കാനുമുള്ള കഴിവുണ്ട് അല്ലെ. അതുകൊണ്ടാണ് പറയുന്നത് ഗർഭിണിയായിട്ടുള്ള സ്ത്രീകള് ശ്രീമദ് ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ, ഭഗവാന്റെ സത്കഥകളൊക്കെ ഉച്ചത്തില് വായിക്കണം എന്ന് പറയുന്നത്. ഭാഗവതം പാരായണം ചെയ്യണം എന്നൊക്കെ പറയുന്നത് എന്താണ്? അത് ആ കുട്ടിയും കേൾക്കും. ഗർഭശിശു അല്ലെ. പ്രഹ്ലാദ് മഹാരാജാവ് കയാതുവിന്റെ ഗർഭത്തിൽ വെച്ചാണ് നാരദ മുനിയുടെ ഉപദേശങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായത്. അപ്പൊ അതേ കുട്ടിക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ആ ഒരു ശക്തിയും ഭഗവാൻ തന്നെ നൽകുന്നു എന്ന് പറയുന്നു. അവിടെ കിടന്നിട്ട് നരകിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും പുറത്തു വരാനായിട്ട് ആ കുട്ടി പ്രാർത്ഥിക്കും. ഈ ഭൗതിക ലോകത്തിലെ ആൾക്കാർ പലതരത്തിലുള്ള വിഷമതകളും അനുഭവിക്കുന്നുണ്ടാവും അല്ലെ.
എന്നാൽ ആരും ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ട് പോകാനായിട്ട് പ്രാർത്ഥിക്കില്ല അല്ലെ. നമുക്ക് എന്തെങ്കിലും അസൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ വേണമെന്ന് പറയും. ഇപ്പൊ മഴയൊക്കെയാണ്, ഞാൻ സ്കൂട്ടറിലൊക്കെ പോയിട്ട് നനയുന്നു, എനിക്കൊരു കാറ് വേണമായിരുന്നു ഭഗവാനെ, കാർ ഉണ്ടെങ്കിൽ സുഖമായിട്ട് പോവായിരുന്നു, മഴയൊന്നും കൊള്ളാതെ. അങ്ങനെ ഓരോരോ നമുക്ക് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതല്ലാതെ ഇവിടുന്ന് തന്നെ രക്ഷപ്പെട്ടു പോകണമെന്ന് ആരും പ്രാർത്ഥിക്കില്ല അല്ലെ. ഗജേന്ദ്രന്റെ ഒക്കെ പ്രാർത്ഥനയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഗജേന്ദ്രൻ പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ എനിക്ക് ആനയുടെ ശരീരം കിട്ടിയിട്ട് യാതൊരു പ്രയോജനമില്ല, എനിക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് മോചനമാണ് വേണ്ടത്, ആനയുടെ ശരീരത്തിൽ നിന്ന് മോചനം ലഭിച്ചിട്ട് ഇനി വേറൊരു ജീവിതം കിട്ടിയിട്ട് കാര്യമില്ല അല്ലെ. ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു, ശാപം കൊണ്ട് ആനയായി അല്ലെ. ആനയായിട്ട് ഇനി വീണ്ടും ഒരു ഇന്ദ്രദ്യുമ്നായാലും അല്ലെ വേറെ ആരെങ്കിലും ആയാലും മതി എന്നല്ല ആ ഗജേന്ദ്രൻ ആനയുടെ ശരീരം ഉള്ളത് കൊണ്ട് പ്രാർത്ഥിച്ചത്. എനിക്ക് ഒന്നിനും സാധിക്കാത്ത ഈ ആനയുടെ ശരീരം കൊണ്ട് യാതൊരു പ്രയോജനമില്ല, അതുകൊണ്ട് എനിക്ക് ഈ ശരീരം തന്നെ വേണ്ട, ഈ ഭൗതിക ലോകത്ത് നിന്ന് മോചനമാണ് എനിക്ക് വേണ്ടത്, ഈ ബദ്ധ ജീവിതത്തിൽ നിന്ന് മോചനമാണ് വേണ്ടതെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കും ഗജേന്ദ്രൻ. ഒരു ആനയായിട്ടും അല്ലെ, ആനയായിട്ടും തുമ്പിക്കൈയിലൊരു താമര എടുത്തിട്ട് ഭഗവാന് നേരെ സമർപ്പിക്കുകയുണ്ടായി. അപ്പോഴാണ് ഭഗവാനോട്. അപ്പോ അങ്ങനെ ഭൗതിക ലോകത്തിലുള്ള ആൾക്കാർ പൊതുവെ അങ്ങനെയുള്ള പ്രാർത്ഥിക്കല് പതിവാണ് അല്ലെ. എന്താ പറയാ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലാതെ ഇവിടുന്ന് മോചനം വേണം, ബദ്ധജീവാവസ്ഥയിൽ നിന്ന് മോചനം വേണം, ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകണമെന്ന് അങ്ങനെ കൂടുതൽ ആരും പ്രാർത്ഥിക്കില്ല. ഇപ്പോ കൂടുതൽ എല്ലാവർക്കും ഇവിടെ അറ്റാച്ച്മെന്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ കൂടുതൽ സന്തോഷം ലഭിക്കുന്നതിനായിട്ട് പറഞ്ഞിട്ടില്ലേ. ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ് ഇവിടെ സന്തോഷം ഒരിക്കലും ലഭിക്കില്ല എന്ന്. എന്നാൽ നമ്മൾ ഓരോരോ കാര്യങ്ങളും ചെയ്തിട്ട് സന്തോഷവാനാവാനായിട്ട് ശ്രമിക്കുന്നു, എന്നാൽ യഥാർത്ഥ സന്തോഷം ഒരിക്കലും ലഭിക്കില്ല. ഓ ഗർഭസ്ഥ ശിശു എന്നാലും അവിടുന്ന് പ്രാർത്ഥിക്കുന്നത് എങ്ങനെയെങ്കിലും ഇവിടുന്ന് എന്താ പറയാ ഗർഭപാത്രത്തിന്റെ അകത്തുനിന്ന് പുറത്തു കിടക്കണം. അവിടെ അത്രയും ബുദ്ധിമുട്ടുകയാണ്. മാതാവിന്റെ ഉദരത്തിലെ രക്തത്തിന്റെയും മലമൂത്രാദികളുടെയും കുളത്തിൽ നിബന്ധിച്ച ശരീരം സാക്ഷാത്കരിച്ച ആത്മാവ് മാതാവിന്റെ ഉദരാഗ്നിയാൽ ചുട്ടുപൊള്ളി അവിടെ നിന്ന് പുറത്തു കടക്കാൻ വെമ്പൽ കൊണ്ട് തന്റെ മാസങ്ങൾ എണ്ണി കഴിയുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഓ എന്റെ ഭഗവാനെ, എന്നാണ് ഞാൻ ഈ നികൃഷ്ടാത്മാവ് ഈ തടങ്കിൽ നിന്ന് മോചിപ്പിക്കപ്പെടുക. കുട്ടി അങ്ങനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ കാരുണ്യം കാണിക്കും. ചിലപ്പോഴേ ചില കുട്ടികളെല്ലാം കാണാമോ കൂടുതൽ ബുദ്ധിമുട്ടില്ല അല്ലെ. 9 മാസമൊക്കെ കഴിഞ്ഞ് 10-ാം മാസമൊക്കെ ആകുമ്പോ താഴേക്ക് കുട്ടി ഇറങ്ങി വരും. അത് അത്രയും എന്താ പറയാ അവിടെ ശ്വാസം കിട്ടാതെ പോലെ ഇങ്ങനെ എന്താ പറയാ അത്ര സ്പേസ് ഉണ്ടാവില്ല. ഗർഭപാത്രത്തിൽ കിടക്കുന്ന പോലെ താഴ്ന്നു വരുമ്പോൾ അത്ര സ്പേസ് ഉണ്ടാവില്ല അല്ലെ. അപ്പോ അങ്ങനെ കുട്ടി വല്ലാതെ തല കീഴായി കിടന്നിട്ട് അത്രയും ബുദ്ധിമുട്ടും അല്ലെ. അപ്പോഴാണ് പ്രാർത്ഥിക്കുക ചിലപ്പോൾ അല്ലെ. അപ്പോ അങ്ങനെ ആടുന്ന് ബുദ്ധിമുട്ടിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനകൾ ഭഗവാൻ കേൾക്കുന്നു എന്നാ പറയുന്നത് അല്ലെ. അതുകൊണ്ടാണ് ചില കുട്ടികളെ ഒന്നും അധികം ബുദ്ധിമുട്ടിക്കുക. കുറച്ച് നേരത്തെ തന്നെ ഭഗവാൻ അവർക്ക് പ്രസവ വേദന വരികയും അപ്പൊ ഉടനെ തന്നെ കൊണ്ടുപോവുകയും അല്ലെ. ഇന്ന് ആധുനിക രീതിയിൽ സിസേറിയനൊക്കെ നടത്തിയിട്ട് വേഗം തന്നെ കുട്ടിയെ എടുക്കുകയൊക്കെ ചെയ്യും അല്ലെ. കൂടുതൽ ബുദ്ധിമുട്ടില്ല. അപ്പൊ ആ വേദന സ്ത്രീക്ക് പ്രസവ വേദന വന്നിട്ട് പ്രസവിക്കാനായിട്ട് തോന്നുന്നത് ആ കുട്ടിയെ ഉള്ളിൽ നിന്നും പ്രാർത്ഥിക്കുമ്പോഴാണ്. ഭഗവാനോട് കൂടുതലായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ അവിടെ നിന്നും പുറത്തു കിടക്കാനായിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നത്. കുട്ടി പറയുന്നത് ഈ തടങ്കിൽ നിന്ന് എങ്ങനെയാണ് മോചിപ്പിക്കപ്പെടുക എന്ന് ചോദിക്കുന്നു. പ്രഭുപാദർ പറയുന്നു, ജീവസത്തയുടെ മാതൃഗർഭത്തിലെ സ്നിഗ്ധവും പരിതാപകരമായ അവസ്ഥ ഇവിടെ വരുന്നു. കുട്ടി ഒഴുകി നടക്കുന്നതിന്റെ ഒരു വശത്ത് ജഠരാഗ്നി, മറുവശത്ത് രക്തവും മലമൂത്രാദികളും മറ്റു വിസർജ്യങ്ങളും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ ദഹിക്കുന്നു അല്ലെ, അത് ജഠരാഗ്നി അല്ലെ. ഭഗവാൻ പറയുന്നുണ്ട് അഹം വൈശാനരോ എന്താണ് ആ ദഹിപ്പിക്കുന്ന ദഹനാഗ്നി എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണെന്ന് അല്ലെ. അപ്പോ അങ്ങനെ ജഠരാഗ്നി നമ്മൾ കഴിച്ച ഭക്ഷണമൊക്കെ ദഹിക്കാനുള്ള പ്രോസസ് നടക്കുന്നുണ്ടല്ലേ ഒരു വശത്ത്. മറുവശത്ത് രക്തവും മലമൂത്രാദികളും മറ്റു വിസർജ്യങ്ങളും ഒക്കെ. അപ്പൊ അതിലിങ്ങനെ ഒഴുകി അടക്കുകയാണ്. 7 മാസങ്ങൾക്ക് ശേഷം സ്വന്തം അവബോധം വീണ്ടെടുത്ത അവന്റെ അസ്തിത്വത്തിന്റെ ഭീകരാവസ്ഥ അനുഭവിച്ചറിഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. മോചനം വരെയുള്ള മാസങ്ങൾ എണ്ണി അവിടെ കഴിയുമ്പോൾ ആ തടങ്കിൽ നിന്ന് പുറത്തു കിടക്കുവാനുള്ള തീവ്രമായ ഉത്കണ്ഠയിലാണ് അവൻ. എങ്ങനെയാണ് ഇവിടുന്ന് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നത് അല്ലെ ഭഗവാനോട്. എപ്പോഴാണ് അല്ലെ 10 മാസം ആവാനായിട്ട് എണ്ണിക്കൊള്ളുന്നത്. 7-ാം മാസം മുതൽ അവബോധം വരും. 8, 9 ഇങ്ങനെ എണ്ണിക്കൊണ്ട് എപ്പോഴാണ് ഈ പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുക. ഭഗവാനെ എപ്പോഴാണ് ഈ തടങ്കിൽ നിന്ന് രക്ഷപ്പെടുക അല്ലെ. ശുകദേവ ഗോസ്വാമി എന്താണ് പ്രാർത്ഥിച്ചത്? എനിക്ക് പുറത്തേക്കേ പോകണ്ട എന്ന് പറഞ്ഞു അല്ലെ. 16 വർഷം ആ വാട്ടിയുടെ ഗർഭത്തിൽ തന്നെ ഇരിക്കുകയുണ്ടായി. ഞാൻ മായയുടെ പിടിയിലായി പോകും പുറത്തു വന്നാൽ, അതുകൊണ്ട് ഞാൻ പുറത്തേക്ക് പോകുന്നില്ല എന്ന്. എന്നാൽ ഭഗവാൻ ഉറപ്പ് നൽകി, നീ ഒരിക്കലും മായയിൽ പിടില്ല അല്ലെ, എന്നെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാമെന്ന് ഉറപ്പ് നൽകുകയും അങ്ങനെ പുറത്തേക്ക് വരും.
അപ്പൊ ഇവിടെ കുട്ടി നേരെ തിരിച്ചാണ് പ്രാർത്ഥിക്കുന്നത്, എനിക്ക് എത്രയും വേഗം പുറത്തേക്ക് പോകണം, ഇവിടെ കിടക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. പരിഷ്കൃതൻ എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ ജീവിതത്തിലെ ഈ ഭയാനകമായ അവസ്ഥ കണക്കിലെടുക്കുന്നതേയില്ല. ഇന്ദ്രിയാസ്വാദനു വേണ്ടി അവൻ ചിലപ്പോൾ ശിശുവിനെ ഗർഭചിത്രം നടത്തി കൊല്ലാനും ശ്രമിക്കുന്നു. ഗർഭപാത്രത്തിലെ ഈ ഭീകര ദുരിതാവസ്ഥ ഗൗരവത്തിലെടുക്കാത്ത ഭൗതികതയിൽ അതിൽ കടന്നു രമിക്കുന്ന അത്തരം വ്യക്തികൾ മനുഷ്യരൂപത്തിലുള്ള ഈ ജീവിതം വർദ്ധിച്ച അളവിൽ ദുരുപയോഗം ചെയ്യുന്നു. ചില ആൾക്കാരൊക്കെ കുട്ടിയൊക്കെ കൊല്ലുന്നു, അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞു അതിന് ഭഗവാനാണ് അതിലൊരു ആത്മാവിനെ നിക്ഷേപിക്കുന്നത്, അല്ലെ? അപ്പോ ആ ഒരു ഗർഭത്തെ അലസിപ്പിക്കുന്നത്, അബോർഷൻ ചെയ്യുന്നത് ഒരാളെ വധിക്കുന്നതിന് തുല്യമാണ്, അല്ലെ? നമ്മളൊരു പുറത്തൊരാളെ വധിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഭൗതിക കോടതിയിൽ അയാൾക്ക് തൂക്കുകയറി വിധിക്കും, അല്ലെ ജീവപര്യന്തം വിധിക്കും, അല്ലെ? കോടതി ശിക്ഷിക്കും നമ്മുടെ. അങ്ങനെ ഒരാളെ പുറത്തുനിന്ന് കൊന്നതുപോലെ തന്നെയാണ് ഉള്ളിലുള്ള ഒരു ജീവാത്മാവിനെ ഗർഭചിത്രം നടത്തി കൊല്ലുന്നത്. അതും ശിക്ഷയാണ്, അല്ലെ? അത് ഭഗവാന്റെ കോടതിയിൽ, യമരാജന്റെ കോടതിയിൽ അതിനുള്ള ശിക്ഷ തീർച്ചയായിട്ടും ഏറ്റെടുക്കേണ്ടതായിട്ട് വരും, അല്ലെ? നേരത്തെ പറഞ്ഞു ഓരോരോ നരകങ്ങളെ കുറിച്ച് വന്നതാമിശ്രം എന്നുള്ളതൊക്കെ, അല്ലെ? അപ്പോ അങ്ങനെയുള്ള നരകങ്ങളിലൊക്കെ പോയിട്ട് ഇതിന്റെ പാപഫലങ്ങളൊക്കെ അനുഭവിക്കും. അപ്പൊ അത് എന്താ പറയാ, ഇന്ന് അങ്ങനെയാണ് പലതും. ഇന്ദ്രിയാസ്വാദനായിട്ട് ചില ആൾക്കാരൊന്നും അങ്ങനെ ഗർഭിണിയാകാനായിട്ട് ആഗ്രഹിക്കില്ല, അല്ലെ? ചിലപ്പോഴൊക്കെ പുരുഷന്മാര് അങ്ങനെ ഗർഭിണിയായി കഴിഞ്ഞാൽ എന്റെ ഭാര്യയുടെ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെട്ടു അങ്ങനെ ഗർഭിണിയാകാനായിട്ട് സമ്മതിക്കില്ല, അല്ലെ? ചിലപ്പോൾ ചില സ്ത്രീകളും ഗർഭിണിയാവണ്ട ഇപ്പോഴൊക്കെ എന്നൊക്കെ പറഞ്ഞാല് അങ്ങനെ പല മാർഗങ്ങളിലൂടെയും ഇങ്ങനെയുള്ള എന്താ പറയാ ഗർഭത്തെ ഇല്ലാതാക്കുന്ന പ്രക്രിയയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ അത്രയും അത്യന്തം പാപകരമായിട്ടുള്ള പ്രവൃത്തിയാണ്. അതില് ഒരു ആത്മാവുണ്ട്. ആ ആത്മാവിന്റെ ആ ഒരു എത്രയോ കാലങ്ങൾക്ക് ശേഷമായിരിക്കും ഒരു ആത്മാവിന് മനുഷ്യ ശരീരം ലഭിക്കും, അല്ലെ? അപ്പൊ ആ ഒരു ആത്മാവിന്റെ ആ ഒരു അതിന് എന്താണെന്ന് പറയാൻ പറ്റില്ല. അത് ചിലപ്പോൾ പുറത്തു വന്നാൽ ചിലപ്പോൾ എന്തെങ്കിലും ഡിവോട്ടി ആയിപ്പോഴും, അല്ലെങ്കിൽ മനുഷ്യ ജന്മം ലഭിച്ച് എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുറച്ചുകൂടി നല്ല രീതിയിൽ ഉള്ള ജന്മം ലഭിക്കും, അല്ലെ? അപ്പൊ ആ ഒരു ജന്മത്തെ തന്നെ ഇല്ലാതാക്കുന്ന, നേരത്തെ പറഞ്ഞു നമ്മൾ പശുവിനെയൊക്കെ കൊല്ലുന്നു, കാളയൊക്കെ കൊല്ലുന്നു, അല്ലെ? മറ്റുള്ള അങ്ങനെയുള്ള ആ പശുവിന്റെ ഒക്കെ അവസാനത്തെ ജന്മമാണെന്നാ പറയുക. അത് കഴിഞ്ഞാൽ മനുഷ്യന്റെ ശരീരമാണ് ലഭിക്കുന്നത്. അപ്പൊ ആ പശുവിനെ കൊന്നാൽ എന്തായി, വീണ്ടും അതിന് വീണ്ടും പശുവായിട്ട് തന്നെ ജനിക്കേണ്ടതായിട്ട് വരും. നമ്മള് എന്താ പറയാ നമ്മുടെ നാവിന്റെ രുചിക്കായിട്ട് നമുക്ക് നമ്മുടെ ഇന്ദ്രിയാസ്വാദനത്തെ ആ മൃഗത്തെ കൊല്ലുമ്പോൾ, ആ പശുവിനെ കൊന്നു കഴിഞ്ഞാൽ ആ പശുവിന്റെ ആ ഒരു അടുത്ത ജന്മത്തിലേക്ക് പോകാനുള്ള പ്രോസസ്സ് അവിടെ നിൽക്കും, അല്ലെ? അത് കഴിഞ്ഞ് പശുവിന്റെ ആ ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം അതിന് ലഭിക്കേണ്ടത് ഒരു മനുഷ്യന്റെ ശരീരമാണ്. അപ്പൊ അത് നമ്മൾ ഇല്ലാതാക്കുന്നു. ആ മൃഗത്തെ, ആ പശുവിനെ കൊല്ലുന്നതിനോട് കൂടിയിട്ട് അത് വീണ്ടും പശുവായിട്ട് തന്നെ ജനിക്കാനും, അല്ലെ? വീണ്ടും ആ കാലയളവ് പൂർത്തിയാക്കാനായിട്ടും വരേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഇവിടെ ഒരു ഗർഭസ്ഥ ശിശുവിനെ ഇല്ലാതാക്കുമ്പോൾ അതിന്റെ എത്രയോ കാലം കൂടിയിട്ട് കിട്ടിയിട്ടുള്ള ആ ഒരു മനുഷ്യജന്മം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് അത്രയും പാപകരമായിട്ടുള്ള പ്രവൃത്തിയാണ്. അതിന് കഠിനമായിട്ടുള്ള ശിക്ഷ തന്നെയുണ്ട്, അല്ലെ? അത് അറിയാത്തത് കൊണ്ടാണ്, അജ്ഞത കൊണ്ടാണ് പലരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ ശ്ലോകത്തിലെ കൃപണ ദി എന്ന വാക്ക് വളരെ അർത്ഥപൂർണ്ണമാണ്. ദി എന്നാൽ ബുദ്ധി എന്നും കൃപണ എന്നാൽ പിശുക്കോടെ എന്നുമാണ് അർത്ഥം. ബുദ്ധിയിൽ പിശുക്ക് കാട്ടുന്നവർക്ക് വേണ്ടിയാണ്, അഥവാ സ്വന്തം ബുദ്ധി ഉചിതമായി ഉപയോഗിക്കാത്തവർക്ക് വേണ്ടിയാണ് ബദ്ധ ജീവിതം. മനുഷ്യ രൂപത്തിലുള്ള ജീവിതത്തിൽ ബുദ്ധിക്ക് മതിയായ വികാസമുണ്ട്. വികസിച്ച ബുദ്ധി ജനനമരണങ്ങളുടെ ആവർത്തനത്തിൽ നിന്നും പുറത്തു കടക്കാനാണ് വിനിയോഗിക്കേണ്ടത്. അത് ചെയ്യാത്തവൻ പിശുക്കനാണ്. ഭാരിച്ച സ്വത്തുണ്ടായിട്ടും അത് ഉചിതമായി ചെലവഴിക്കാത്ത, വെറുതെ കണ്ട് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന ഒരുവനെ പോലെ മനുഷ്യബുദ്ധി മായയുടെ കുരുക്കളിൽ നിന്നും ജനംകൃതികളുടെ ആവർത്തനത്തിൽ പുറത്തു കടക്കാൻ ചെലവഴിക്കാത്തതിനെ പിശുക്കനായി കണക്കാക്കുന്നു. കൃപണ എന്ന് പറയും, അല്ലെ? കൃപണതി എന്ന് പറയുന്നത് ബുദ്ധിയിൽ പിശുക്ക് കാണിക്കുന്നവൻ എന്ന്. എന്താണ് ബുദ്ധി പിശുക്ക് കാണിക്കുന്നവന്? ബുദ്ധി ശരിയായ രീതിയിൽ ഉപയോഗിക്കാത്തവൻ, അല്ലെ? ഈ മനുഷ്യജന്മം തപോദിവ്യം പുത്രകായനാണ് ഋഷഭദേവൻ പറയുന്നത്. പുത്രന്മാരെ, ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുവാനായിട്ടുള്ളതാണ്, ഭഗവത് ആരാധനയ്ക്കായിട്ടുള്ളതാണ്, ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയുള്ളതാണെന്ന് പറയും. അത് മനസ്സിലാക്കാത്ത
വെറും ഇന്ദ്രിയാസ്വാദനത്തിനായിട്ടാണ് ഈ മനുഷ്യ ശരീരം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് യഥേഷ്ടം ഇന്ദ്രിയാസ്വാദനം ചെയ്യുക എന്ന് കരുതുന്നത് അത് ബുദ്ധി കുറഞ്ഞവരുടെ പണിയാണെന്ന് പറഞ്ഞു. ബുദ്ധിയിൽ പിശുക്ക് കാട്ടുന്നവരാണ്, അല്ലെ? ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാര് ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെട്ടു പോവാൻ, ഇങ്ങനെ ഭഗവാന്റെ അടുത്ത് എത്താനായിട്ടുള്ള സാധിക്കും എന്നുള്ളതാണ്, അല്ലെ? അങ്ങനെ അന്വേഷിച്ച് വരുമ്പോൾ തീർച്ചയായിട്ടും കാരുണ്യം കാണിക്കും, അല്ലെ? പല ഡിവോട്ടീസും, ഇസ്കോണിലുള്ള പല ഡിവോട്ടീസും പറയുന്നുണ്ട്, അവരെ ഒരു ഗുരുവിനെ തെരഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോഴാണ് അവരൊക്കെ ശ്രീല പ്രഭുപാദരെ കണ്ടെത്തിയിട്ടുള്ളത്. പല വലിയ വലിയ മഹാരാജാക്കന്മാരും അവരൊക്കെ പറയുകയുണ്ടായി അവരുടെ അനുഭവം. അവർക്ക് ധാരാളം ഉയർന്ന വ്യക്തികളെയൊക്കെ അറിയാം, എന്നാൽ അവരിൽ നിന്നും യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം ലഭിച്ചില്ല. യഥാർത്ഥമായിട്ട് ഭഗവാനിലേക്കുള്ള വഴി അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് അറിയില്ല. അങ്ങനെ അന്വേഷിച്ചിട്ടാണ് അവസാനം അവരൊക്കെ പ്രഭുപാദരെ കാണുകയും പ്രഭുപാദരുടെ പ്രഭാഷണങ്ങളെ കേൾക്കുകയും ഇതാണ് എന്റെ ഗുരു എന്ന് അവർ തീരുമാനിക്കുകയൊക്കെ ചെയ്തു. പലരും അവരൊക്കെ അവരുടെ അനുഭവങ്ങൾ പറയുകയുണ്ടായി. ഹിമാലയത്തിലും മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും ഒക്കെ അവരൊക്കെ അലയുകയുണ്ടായി. പല സ്ഥലങ്ങളും സന്ദർശിക്കുകയുണ്ടായി. ഭാരതം മുഴുവൻ സന്ദർശിക്കുകയുണ്ടായി. ചില മഹാരാജാക്കന്മാർക്ക് അവരൊക്കെ ലോകം മുഴുവൻ തന്നെ സഞ്ചരിക്കുകയുണ്ടായി ഒരു ആത്മീയ ഗുരുവിനെ അന്വേഷിച്ച്. എന്നാൽ യഥാർത്ഥത്തിലുള്ള ആത്മീയ ഗുരുവിനെ അവരെ വൃന്ദാവനത്തിൽ വെച്ചിട്ട് ശ്രീല പ്രഭുപാദരെ കണ്ടെത്തുകയും ശ്രീല പ്രഭുപാദറിനെ സറണ്ടർ ആവുകയും ചെയ്യും. ഇപ്പൊ ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാര് ആ കൃഷ്ണാബോധം സ്വീകരിക്കുന്നു, അല്ലെ? മറ്റുള്ളവരെ ഇന്ദ്രിയാസ്വാദനത്തിനായിട്ട് അവരുടെ ബുദ്ധിയെ ഉപയോഗിക്കുന്നു. പിശുക്കൻ എന്ന വാക്കിന്റെ നേരെ വിപരീതാർത്ഥമുള്ള വാക്കാണ് ഉദാരം. പിശുക്കന്റെ വിപരീതം വളരെ ഉദാരമതി എന്നും, ഒരു ബ്രാഹ്മണൻ തന്റെ ബുദ്ധി ആത്മസാക്ഷാത്കാരത്തിനായി വിനിയോഗിക്കുമ്പോൾ എന്നതിനാൽ അവൻ വളരെ ഉദാരമതി എന്ന് വിളിക്കപ്പെടുന്നു. അവൻ തന്റെ മനുഷ്യബുദ്ധി ജനങ്ങളുടെ പ്രയോജനത്തിനായി കൃഷ്ണാബോധ പ്രചരണത്തിന് വേണ്ടി വൃത്തിയില്ലാതെ ചെലവഴിച്ച് ഉദാരമതിയാകും, അല്ലെ? മറ്റുള്ളവർക്കും തന്റെ ബുദ്ധി മറ്റുള്ളവർക്കും കൃഷ്ണാബോധം പറഞ്ഞു കൊടുക്കുവാനായിട്ട് ഉപയോഗിക്കും, കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട്. അതുകൊണ്ട് ഉദാരമതി എന്ന് വിളിക്കുന്നു. മറ്റത് കൃപണൻ, അല്ലെ? കൃപണാദി ബുദ്ധി പിശുക്ക് കാണിക്കുന്നവൻ, ബുദ്ധി ശരിയായ രീതിയിൽ ഉപയോഗിക്കാത്തവൻ എന്നും. ഉദാരമതി എന്ന് പറഞ്ഞാൽ ബുദ്ധി ശരിയായ രീതിയിൽ ഉപയോഗിക്കും, മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകുകയും ചെയ്യുന്നു. 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, വെറും 10 മാസം പ്രായമുള്ളെങ്കിലും ഈ അങ്ങയുടെ കാരണരഹിതമായ കാരുണ്യത്താൽ ഞാൻ അവബോധത്തിലേക്ക് ഉണർന്നു. സകല പതിതാത്മാക്കളുടെയും മിത്രമായ പരമദിവ്യത പുരുഷൻ ഭഗവാന്റെ അകാരണമായി കാരുണ്യത്തിന് കൃതജ്ഞത പ്രകടിപ്പിക്കുവാൻ കൂട്ടുകൈകളോട് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും ഞാൻ അല്ലെ? അഹേതുകമായിട്ടുള്ള കാരുണ്യം എന്നൊക്കെ നമ്മൾ പറയും. ഇതാണ് അത്രയും കാരുണ്യമാണ്, കാരണരഹിതമായിട്ടുള്ള. നമ്മൾ ഭഗവാന്റെ കാരുണ്യത്തിന് അർഹനല്ല, എങ്കിലും ഭഗവാൻ നമ്മോട് കാരുണ്യം. നമ്മൾ അത്രയും പതിതനാണ്, അതുകൊണ്ട് നമ്മള് ഭഗവത് കാരുണ്യത്തിനൊന്നും അർഹനല്ല, എങ്കിലും ഭഗവാൻ കാരുണ്യം. ഭഗവാൻ ഏറ്റവും പതിതരായവരോടാണ് ആദ്യം കാരുണ്യം കാണിക്കുന്നത്. അതുകൊണ്ടാണ് നരോത്തമദാസ് ഠാക്കൂർ ഒക്കെ പാടുന്നത്, ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ദയാ കരോ മോരേ तम बिना की दयालु जगत संसारी पतिता पावना तव अवतार मोसमा पतिता प्रभु न पाइबे यार मोसमे पतिता प्रभु न पाइबे. ഞാനാണ് ഏറ്റവും പതിതൻ, എന്നെക്കാളും പതിതനായിട്ട് ഈ ലോകത്തിൽ ആരും തന്നെ ഇല്ല, അതുകൊണ്ട് എന്നെ ആദ്യം ഉദ്ധരിക്കണം എന്ന് ഭഗവാനോട് പറഞ്ഞു. എന്നിൽ ആദ്യം കാരുണ്യം കാണിക്കണം, എന്നോട് കാരുണ്യം. നരോത്തമദാസ് ഠാക്കൂർ നമ്മളെ പോലുള്ള ബദ്ധ ജീവാത്മാവൻ, ഇവരൊക്കെ ഭഗവാന്റെ നിത്യലയിലുള്ളവർ. എന്നിട്ടും പ്രാർത്ഥിക്കുന്നത് ഞാനാണ് ഏറ്റവും പതിതൻ, അല്ലെ? എന്നോട് കാരുണ്യം കാണിക്കും. ശ്രീ ചൈതന്യ ചരിതാമൃതം എഴുതിയിട്ടുള്ള കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു, ഞാൻ മലത്തിലെ കൃമിയേക്കാളും താഴ്ന്നവനാണ്, അതിലും പതിതനാണ്, എന്നോട് കാരുണ്യം കാണിക്കും. നമ്മുടെ അങ്ങനെയുള്ള ഗോസ്വാമിമാരെ ആചാര്യന്മാരൊക്കെ കാണാം, അവര്
ഞാൻ വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ള ഭക്തനാണ് എന്ന് പറഞ്ഞിട്ട് എന്താ പറയാ ഗൗരവത്തിൽ ഇരിക്കല്ലേ. അവരെ ഏറ്റവും താഴ്മയോടെ ഞങ്ങൾ ഏറ്റവും പതീതരാണ്. രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി അവരൊക്കെ ഒരു പുൽക്കൊടി കടിച്ചുകൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ സാഷ്ടാംഗം പ്രണമിക്കുന്നു. ഞങ്ങൾ പുല്ലിനേക്കാളും എളിയവരാണ്, ഞങ്ങൾ അത്രയും താഴ്ന്നവരാണ്, ഞങ്ങൾ അത്രയും പതീതരാണ്, പാപികളാണ് എന്ന് നമ്മളോട് ആദ്യം കാരുണ്യം കാണിക്കുക. ഭഗവാൻ അപ്പോൾ ഏറ്റവും പതീതരായിട്ടുള്ളവരോടാണ് കാരുണ്യം കാണിക്കുക. അപ്പോ ഇവിടെ പറയുന്നു, ഗർഭസ്ഥ ശിശു പറയുന്നു, അത്രയും എനിക്ക് 10 മാസം പ്രായമേ ആയിട്ടുള്ളൂ, എങ്കിലും എനിക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കാനും ഭഗവാനോട് പ്രാർത്ഥിക്കുവാനും ഒക്കെ ആയിട്ടുള്ള ബുദ്ധി തന്നിരിക്കുന്നു എനിക്ക് ഭഗവാൻ തന്നെ എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാന്റെ അഹേതുകമായിട്ടുള്ള കാരുണ്യത്തിന് കൃതജ്ഞത പ്രകടിപ്പിക്കുവാൻ കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും ഞാൻ നമ്മളും അങ്ങനെ ആയിരിക്കണം. നമുക്കും എത്രമാത്രം കാരുണ്യമാണ് ഭഗവാൻ തന്നിട്ടുള്ളത് നമ്മൾ ഓർക്കണം, അല്ലെ? പലപ്പോഴും നമ്മൾ ഇല്ലാത്തതിനെ കുറിച്ചിട്ട് പറയുകയും ഭഗവാനെ കുറ്റപ്പെടുന്ന പോലെയൊക്കെ പറയും, അല്ലെ? എന്നാൽ നമുക്ക് ഉണ്ടായിട്ടുള്ള ആ ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ചിട്ട് നമ്മൾ പലപ്പോഴും ഓർക്കും, അല്ലെ? കുന്തി മഹാറാണിയൊക്കെ അതാണ് ഭഗവാനോട് പ്രാർത്ഥിക്കും. കുന്തി മഹാറാണി ആ പ്രാർത്ഥനയിലൊക്കെ പറയുന്നു, അല്ലെ? എത്ര അപകടങ്ങളൊക്കെ വന്നു, അപ്പോഴൊക്കെ നീ എന്റെ കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങളെ രക്ഷിച്ചത് വേറെ ആരുമല്ല അങ്ങ് മാത്രമാണെന്ന് പറഞ്ഞു, അല്ലെ? വിഷാൻ മഹാഗ്നി പുരുഷാദ് ദർശന സസഭയാ വനവാസ കൃച്ഛതി മൃദേ മൃദേനേക മഹാരദാസതോ ദ്രൗണശ്മഹരേ വിരക്ഷിത. പലപ്പോഴും പല അപകടഘട്ടങ്ങളിലും ഭഗവാനാണ് സംരക്ഷിച്ചിരുന്നത്. മഹാ അഗ്നി ഉണ്ടായപ്പോൾ, പിന്നെ ഭീമസേന വിഷം കൊടുത്തപ്പോൾ, അല്ലെ? പിന്നെ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ, അല്ലെ? പിന്നെ എന്താ പറയാ മഹാന്മാരായിട്ടുള്ള ഭീഷ്മ പിതാമഹനും ദ്രോണാചാര്യന്മാരുള്ള അത്രയും ശക്തരായിട്ടുള്ള യോദ്ധാക്കളുടെ ഒക്കെ മുന്നിൽ വെച്ചിട്ട് പാണ്ഡവരൊക്കെ സംരക്ഷിച്ചു. അശ്വത്ഥാത്മാവിന്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും രക്ഷിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ എത്രയോ അപകടങ്ങളൊക്കെ വന്നു. അതിൽ നിന്നൊക്കെ ഭഗവാൻ ആ പാണ്ഡവരെ എപ്പോഴും രക്ഷിക്കുകയുണ്ടായി. അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ. ആ കാരുണ്യത്തെ കുറിച്ചിട്ട് ഓർക്കുന്നു. എത്ര അപകടങ്ങളൊക്കെ വന്നു, കൃഷ്ണ അപ്പോഴും നീ എപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പറയുന്നത്, നമുക്ക് ഇനിയും അപകടങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ, എങ്കിൽ നീ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായോ. അപകടങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടല്ല പറയുന്നത്, എന്നാൽ ഭഗവാൻ എപ്പോഴും അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു മാറാനുണ്ട്, അല്ലെ? അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാകണം, അതിനു വേണ്ടിയിട്ട് വേണമെങ്കിൽ അപകടങ്ങൾ വന്നോട്ടെ എന്നാണ് പറയുന്നത്, അല്ലെ? അപ്പോ അങ്ങനെ എത്രയോ അപകടങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ടാവും, അല്ലെ? നമ്മൾ ഒന്ന് ഓർത്തു നോക്കിയാൽ, പുറകോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും എന്തെന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഭഗവാൻ ഞങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം, അല്ലെ? അപ്പൊ അത്രയും ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ചിട്ട് ഓർക്കുക. നമ്മൾ ചിലപ്പോൾ എന്താ പറയാ, കൃഷ്ണാബോധത്തിൽ എത്തിച്ചേരാനായിട്ടുള്ള യാതൊരു യോഗ്യതയും ഉണ്ടായില്ല, അല്ലെ? എന്നാൽ ഭഗവാനും ആത്മീയ ഗുരു, അല്ലെ? നേരത്തെ പറഞ്ഞ ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് കൃഷ്ണാബോധം നമുക്ക് ലഭിക്കുന്നത്, അല്ലെ? കൃഷ്ണഭക്തി ലഭിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള ഗുരുവിന്റെയും ഭഗവാന്റെയും അഹേതുകമായിട്ടുള്ള കാരുണ്യം നമുക്ക് ലഭിച്ചത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലെങ്കിലും എത്താൻ സാധിക്കും, അല്ലെ? അപ്പൊ അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ, അല്ലെ? ശ്രീല പ്രഭുപാദർ, അല്ലെ? നമ്മളെ ഓരോരോ ആളോടും ശ്രീല പ്രഭുപാദര് കാരുണ്യം കാണിക്കുന്നു, ആത്മീയ ഗുരു കാരുണ്യം കാണിക്കുന്നു, അല്ലെ? ശ്രീല പ്രഭുപാദര് എന്താ പറയാ, അത്രയും ഓരോരോ വ്യക്തികളോടും കാരുണ്യം കാണിക്കുന്നു. എന്താ പറയാ, നമ്മൾ പറയും ശ്രീല പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ പറയും, പലരും പറയും പ്രഭുപാദരെ നമുക്ക് കാണാനൊന്നും സാധിച്ചില്ല, പ്രഭുപാദരെ എന്താ പറയാ നേരിട്ട് കാണാനൊന്നും സാധിച്ചില്ല, നമ്മൾ അത്രയും നിർഭാഗ്യവാന്മാരാണ്. അവര് പറയും, പ്രഭുപാദരുടെ ശിഷ്യന്മാർ പറയും, നിങ്ങളാണ് യഥാർത്ഥത്തിൽ ഭാഗ്യവാന്മാർ. ഒരു ചെറിയ കുട്ടിയോട് സ്നേഹവും വാത്സല്യവും അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ, ആ കുട്ടിയുടെ മാതാപിതാക്കളെക്കാളും വാത്സല്യവും സ്നേഹവും ആർക്കാണ്? മുത്തശ്ശനും മുത്തശ്ശിയോടൊക്കെ ആയിരിക്കും. മുത്തശ്ശനും ഒക്കെയാണ് അവരെ കൂടുതൽ ലാളിക്കുക, അവരെ കൂടുതൽ സ്നേഹിക്കുക, അല്ലെ? ഒരു കൊച്ചുമക്കളൊക്കെ ഉള്ളവരൊക്കെ അറിയാം, അവരുടെ മകന്റെയോ മകളുടെയോ കുട്ടിയായിരിക്കും, അല്ലെ? അവരൊക്കെ ബിസി ആയിരിക്കും, ഓഫീസിൽ പോകാനും മറ്റു ജോലിക്ക് പോകാനും അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും, അല്ലെ? എന്നാൽ ആ കുട്ടിയെ കളിപ്പിക്കുന്നതും ലാളിക്കുന്നതും അതിനെ എല്ലാം ചെയ്തു കൊടുക്കുന്നതൊക്കെ ആരായിരിക്കും? മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ ആയിരിക്കും, അല്ലെ? അപ്പൊ പറയും പ്രഭുപാദരെ
നമ്മുടെ ഗ്രാൻഡ് ഫാദർ ആണ് ആത്മീയ ഗുരു, നമ്മുടെ സ്പിരിച്വൽ ഫാദർ ആണ്. അത് പ്രഭുപാദരെ ഗ്രാൻഡ് ഫാദർ ആണ്. അപ്പോ പ്രഭുപാദർക്ക് എന്താ പറയാ, കൊച്ചുമക്കളോട് നമ്മളൊക്കെ എന്താ ആത്മീയ ഗുരുവിന്റെ പ്രഭുപാദരുടെ ശിഷ്യന്മാരാകുമ്പോൾ പ്രഭുപാദർക്ക് കൂടുതൽ സ്നേഹം അദ്ദേഹത്തിന്റെ ശിഷ്യന്റെ ശിഷ്യന്മാരോടാണെന്ന് പറയും. അപ്പോ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിർഭാഗ്യവാന്മാരല്ല എന്ന് പറയുകയുണ്ടായി. ഉദാഹരണത്തിലെ അദ്ദേഹം ഒരു ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ പ്രഭുപാദരുടെ ശിഷ്യൻ പറയുകയുണ്ടായി. അപ്പൊ അത്രയും കാരുണ്യമാണ് പ്രഭുപാദര് നൽകുന്നത്, അല്ലെ? അപ്പൊ പ്രഭുപാദർ തന്നെയാണ് ഓരോരോ വ്യക്തിയും ആത്മാർത്ഥമായിട്ട് ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുമ്പം ആത്മീയ ഗുരുവിനെ അയക്കുന്നത് പ്രഭുപാദർ തന്നെയാണ്, അല്ലെ? നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ, അല്ലെ? പ്രഭുപാദർ എവിടെയൊക്കെ പോയിട്ട് അത്രയും നരകീയ അവസ്ഥയിലൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ അത്രയും ദുഷിച്ച കൂട്ടുകെട്ടുകളിലൊക്കെ ഉള്ളവരെയൊക്കെ എടുത്തിട്ട് പ്രഭുപാദരെ കൊണ്ടുവരുന്നു, കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരികയുണ്ടായി, അല്ലെ? അത്രയും ഹിപ്പികളെയും മറ്റുള്ളവരെയോ. അപ്പൊ അതുപോലെ തന്നെ പ്രഭുപാദർ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെയും ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനും ശിഷ്യന്മാരെയൊക്കെ സ്വീകരിക്കുവാനും നിർദ്ദേശം നൽകുന്നുണ്ട്. അതുപ്രകാരം അവരൊക്കെ മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകിയും അവരൊക്കെ ശിഷ്യന്മാരായിട്ട് സ്വീകരിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അത്രയും കാരുണ്യമാണ് ഭഗവാനും ആത്മീയ ഗുരുക്കന്മാരും എന്ന് പറഞ്ഞത്. അപ്പൊ കുട്ടി പറയുന്നു, എത്രമാത്രം കാരുണ്യമാണ് അത്, അങ്ങയോട് വേറെ യാതൊന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങേ കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു, അങ്ങയോട് കൃതജ്ഞത പ്രകടിപ്പിക്കുന്ന വേറെ യാതൊരു മാർഗവുമില്ല എന്ന് പറയും. ഭഗവാന്റെ അകാരണമായി കാരുണ്യത്തിന് കൃതജ്ഞത പ്രകടിപ്പിക്കുവാൻ കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും ഞാൻ കാണുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ഭഗവാനോട് എപ്പോഴും പ്രാർത്ഥിക്കുക, ഭഗവാനെ നമസ്കരിക്കുവാനായിട്ട് പറയുന്നത് അതാണ്. ഭഗവാൻ എത്രമാത്രം കാരുണ്യം നമ്മോട് കാണിക്കുന്നു, അല്ലെ? നമുക്ക് അറിയാം ലോകത്തിൽ എന്തെല്ലാം അപകടങ്ങൾ വരുന്നു, എന്തെല്ലാം രോഗങ്ങൾ വരുന്നു, എത്ര ആൾക്കാർ ഓരോ നിമിഷവും മരിച്ചുകൊണ്ടേയിരിക്കുന്നു, അല്ലെ? നമുക്ക് കൃഷ്ണാബോധം തുടരാനും ഭഗവാനെ കുറിച്ചൊക്കെ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കും, അല്ലെ? അപ്പൊ നമ്മൾ ഓരോ ദിവസവും ഭഗവാനോട് നന്ദി പറയണം. ഈ ഒരു ദിവസം രാത്രിയാകുമ്പോഴാണെങ്കിലും, അല്ലെ, പകലൊക്കെ എല്ലാവരും ജോലിയൊക്കെ ആയിട്ട് തിരക്കാണെങ്കിലും ഭഗവാനോട് രാത്രി ഉറങ്ങാനാകുന്നതിനും മുന്നെങ്കിലും പ്രാർത്ഥിക്കുക, ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, ഭഗവാനെ അങ്ങ് എത്രമാത്രം കാരുണ്യവാനാണ്, എനിക്ക് ഇന്നത്തെ ഒരു ദിവസമെങ്കിലും ഭഗവാനെ കുറിച്ച് ഓർക്കാനും ഭഗവാന്റെ നാമം ജപിക്കുവാനൊക്കെ സാധിച്ചു എന്ന്. നാളെ നമുക്ക് എന്താണ് ആവുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഓരോ നിമിഷവും നമ്മൾ ഭഗവാനോട് കടപ്പെട്ടിട്ടുള്ളതാണ്. ഭഗവാനോട് എപ്പോഴും പ്രാർത്ഥിക്കുക, ഭഗവാനെ നമസ്കരിക്കുകയും ചെയ്യും. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചുള്ളതുപോലെ ഒരു വ്യക്തിഗത ആത്മാവിന്റെ ശരീരത്തിലുള്ള സ്ഥിതി എന്ന് പരമാത്മാവാണ് അവന് ബുദ്ധിയും അറിവിയും നൽകുന്നത്, അല്ലെ? നമ്മൾ ഇന്നലെ പറഞ്ഞു, സർവസ്യജാഹം സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനം അബോധനഞ്ച, അല്ലെ? ഒരാളുടെ ഹൃദയത്തില് ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. ആ ഭഗവാൻ തന്നെയാണ് ഒരാൾക്ക് ബുദ്ധിയും അറിവിയും ഒക്കെ നൽകുന്നത് എന്ന് പറയും. നമ്മൾ നേരത്തെ പറഞ്ഞു, അല്ലെ? ഇതൊക്കെ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ, അല്ലെ? നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ പരമാത്മാവെന്ന് ചൈത്യ ഗുരുവായിട്ട് ഉള്ളിൽ നിന്ന് നിർദ്ദേശം നൽകുന്നു, പുറത്ത് ആത്മീയ ഗുരുവായിട്ടും നിർദ്ദേശങ്ങൾ നൽകുന്നു, അല്ലെ? ഒരു ആത്മീയ ഗുരുവിനെ നമ്മുടെ അടുത്തേക്ക് അയക്കുന്നു. പലരും ദീക്ഷ എടുത്തിട്ടുള്ള പലരും ചിന്തിച്ചാൽ മതി, നമുക്ക് എങ്ങനെയാണ് ദീക്ഷ കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ. നമ്മൾ നേരിട്ട് ആത്മീയ ഗുരുവിന്റെ അടുത്ത് പോയിട്ട് എനിക്ക് ദീക്ഷ വേണമെന്ന് പറഞ്ഞിട്ടായിരിക്കില്ല, അല്ലെ? അത് മറ്റുള്ള രീതിയിൽ എങ്ങനെയെങ്കിലും പ്രഭുപാദരും ഭഗവാനും പ്രഭുപാദരും കൂടി ആ ആത്മീയ ഗുരുവിനെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കും. നമ്മൾ സീരിയസ് ആയിട്ടാണ് ഭക്തി ചെയ്യുന്നത്, നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്, കൂടുതൽ ഭക്തി സേവനങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് കാണുമ്പോഴേ ഭഗവാനും പ്രഭുപാദരും ആത്മീയ ഗുരുവിനെ നമ്മളെ സമീപത്തേക്ക് അയക്കും. അത് നമ്മൾ എവിടെയായാലും അവിടെ ആത്മീയ ഗുരു എത്തും, അല്ലെ? നമ്മൾ ആത്മീയ ഗുരുവിന്റെ അടുത്തേക്ക് നമ്മളെ എത്തിക്കും. അപ്പൊ അങ്ങനെ ഭഗവത് കാരുണ്യം ആത്മീയ ഗുരുവിലൂടെ നമുക്ക് ലഭിക്കും. ഭഗവത്ഗീത പോലുള്ള മഹാഗ്രന്ഥങ്ങളിൽ നിന്ന് പരമദൈവത്വം ഭഗവാന്റെ ഒരു അവതാരത്തെ പോലെ നിർദ്ദേശങ്ങൾ നൽകി ആത്മീയ ഗുരുവായും ബുദ്ധിദാനം ചെയ്യുന്നു. പതിതാത്മാക്കളെ തന്റെ ഭവനത്തിലേക്ക്, ദൈവിക രാജ്യത്തിലേക്ക് തിരിച്ചെടുക്കുവാൻ സദാ അവസരം തേടുകയാണ് ഭഗവാൻ. നമ്മൾ എപ്പോഴും പരമദൈവത്വ പുരുഷനായ ഭഗവാനോട് കടപ്പാടുള്ളവരായിരിക്കണം. എന്തുകൊണ്ടെന്നാൽ നമ്മളെ ജീവിതത്തിന്റെ ശാശ്വതമായ സന്തോഷാവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ ഏത് നേരത്തും ഉത്സുകനാണ് അദ്ദേഹം. പരമദൈവത്വ പുരുഷനായ ഭഗവാന്റെ അനുഗ്രഹങ്ങൾക്ക് തിരികെ നൽകാൻ പര്യാപ്തമായ ഒന്നും തന്നെയില്ല. അതിനാൽ നമുക്ക് അദ്ദേഹത്തോട് കൃതജ്ഞത പ്രകടിപ്പിച്ച് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ട്. ഭഗവാൻ അത്രയും കാരുണ്യമാണ്. അതുപോലെ തന്നെ ആത്മീയ ഗുരു അത്രയും കാരുണ്യവാനാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഗുരു ജയപതാക സ്വാമി ഗുരു മഹാരാജ്, അദ്ദേഹം അത്രയും കാരുണ്യവാനാണ്. നേരത്തെ എങ്ങനെയാണോ ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലാവർക്കും കാരുണ്യം നൽകിയിട്ടുള്ളത്,
അതുപോലെയാണ് എല്ലാവർക്കും കാരുണ്യം നൽകി. യോഗ്യനാണോ അയോഗ്യനാണോ എന്നതൊന്നും നോക്കാതെ സകലർക്കും കാരുണ്യം നൽകി. നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും എത്രയോ ശിഷ്യന്മാര്, 60,000-ലധികം ശിഷ്യന്മാരുണ്ട് സ്വാമിമാര്. അത്രയും ശിഷ്യന്മാരുണ്ട്. അതിൽ എത്രയോ ശിഷ്യന്മാർ ചിലപ്പോൾ ചില ആൾക്കാരെല്ലാം യമനിയമങ്ങളൊക്കെ തെറ്റിക്കും, മാലയും ജപിക്കില്ല, പല ഒഫൻസും ചെയ്യും അല്ലെ. അപ്പൊ അതിന്റെ പാപമൊക്കെ ഗുരുവിനാണ് ലഭിക്കുന്നത്. ആ പാപങ്ങളൊക്കെയാണ് ഗുരു അനുഭവിക്കുന്നത്. എന്നാൽ കാണാം വേറെ ഗുരുക്കന്മാരൊക്കെ സീരിയസ് ആയിട്ട് അത്രയും വാച്ച് ചെയ്തിട്ടൊക്കെയാണ് ചില ആൾക്കാരൊക്കെ ദീക്ഷ കൊടുക്കുന്നത്. 10 വർഷമൊക്കെ ഒരു വ്യക്തിയെ വാച്ച് ചെയ്തതിന് ശേഷം മാത്രമേ ദീക്ഷ നൽകൂ. എത്രയോ ആൾക്കാരെ എനിക്കറിയുന്ന ആൾക്കാരുണ്ട്, അവരൊക്കെ എത്രയോ കാലങ്ങളായിട്ട് വെയിറ്റ് ചെയ്യുന്നു 10 വർഷത്തിനായിട്ട്. 10 വർഷം കഴിഞ്ഞാലേ ദീക്ഷ ലഭിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാണ് അവരത്രയും പെർഫെക്റ്റ് ആയിട്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം, അത് അവരത്രയും കറക്റ്റ് ആയിട്ട് എല്ലാം പാലിക്കുന്നുണ്ടോ എന്ന്. പിന്നെ ചില ആൾക്കാരൊക്കെ, ചില മഹാരാജാക്കന്മാരൊക്കെ നിർബന്ധം പറയും, രാവിലെ 7 മണിക്കുള്ളിൽ 7-7:30 ഉള്ളില് 16 മാലയും ജപിച്ചിരിക്കണം എന്നുള്ള ഒരു നിബന്ധന. അപ്പോ അങ്ങനെ കുറെ സ്ട്രിക്റ്റ് ഒക്കെ ഉണ്ട്. എന്നാൽ ഗുരുമഹാരാജ് അങ്ങനെ കൂടുതലായിട്ട് ചെയ്യല്ല, എന്താ പറയാ, എല്ലാവരെയും ഉദ്ധരിക്കുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമ്മളും അതുപോലെ തന്നെ എന്താ പറയാ, ഇപ്പം കുറെ ആൾക്കാർ ദീക്ഷയൊക്കെ എടുക്കുന്നുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. നമ്മൾ പ്രതിജ്ഞ എടുക്കുന്നു, ഭഗവാന്റെയും പ്രഭുപാദരുടെയും ഒക്കെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ 4 നിയമങ്ങളൊക്കെ പാലിക്കും, 16 മാല ജപിക്കും, ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടും, ചില പ്രഭുപാദരുടെ പ്രസ്ഥാനത്തെ സഹായിക്കും, പ്രഭുപാദരുടെ മിഷന് വേണ്ടിയിട്ട് പ്രവർത്തിക്കും എന്നൊക്കെ നമ്മൾ പ്രതിജ്ഞ എടുക്കും. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും അത് നമ്മൾ ആ നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മൾ പാലിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കൂടുതലായിട്ട് ഗുരുവിന്റെ കാരുണ്യം, അല്ലെങ്കിൽ നമ്മൾ അതിൽ നിന്നും ഒരിക്കലും മാറിപ്പോകരുത്. അങ്ങനെ എന്താ പറയാ, കൂടുതൽ കാരുണ്യം കാണിക്കുന്നതെന്ന് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും അത് ദുരുപയോഗം ചെയ്യരുത്. അപ്പോൾ ഈ കാരുണ്യമൊക്കെ ഭഗവാനിൽ നിന്ന് വരുന്നതാണ്, ശ്രീ ചൈതന്യ മഹാപ്രഭുവിൽ നിന്ന് വരുന്നതാണ്, ചില പ്രഭുപാദരുടെ ഗുരുവിലൂടെ, ആത്മീയ ഗുരുവിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ അത്രയും കാരുണ്യമാണ് നമ്മൾ. അപ്പോൾ എപ്പോഴും തന്നെ ആത്മീയ ഗുരുവിന് നന്ദി പറയുകയും ആത്മീയ ഗുരുവിന് പ്രാർത്ഥിക്കുകയും അല്ലെ. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഒക്കെ ആത്മീയ ഗുരുവിന് വേണ്ടിയിട്ടും ഭഗവാൻ നമ്മുടെ പ്രാർത്ഥനയൊന്നും ആവശ്യമില്ല എങ്കിലും നമ്മൾ പ്രാർത്ഥിക്കും അല്ലെ. അവരൊന്നും നമ്മളെ പോലുള്ള ബദ്ധജീവാത്മാവല്ല, എങ്കിലും നമ്മൾ ആ ഒരു കടപ്പാട് എപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിക്കുക ഗുരുവിന് വേണ്ടിയിട്ട്. അപ്പോ അങ്ങനെ ചെയ്യേണ്ടതാണ് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇവിടെ പറയുന്നു, ഭഗവാന്റെ അഭൈതവുമായിട്ടുള്ള കാരുണ്യത്തിന് ആ കുട്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ എല്ലാ പ്രണാമങ്ങളും ഒക്കെ അർപ്പിക്കുന്നു അല്ലെ. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഭഗവാന്റെ ഭക്തന്മാർക്ക് തിരിച്ചു നൽകാനായിട്ടുണ്ട്. ഗോപികമാർ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് കീർത്തനങ്ങൾ പാടിയപ്പോൾ, ഗോപിഗീതങ്ങളൊക്കെ പാടിയപ്പോൾ ഭഗവാൻ പറഞ്ഞു, എനിക്ക് നിങ്ങൾക്ക് തിരികെ നൽകാനായിട്ട് ഒന്നുമില്ല, നിങ്ങൾ എന്നെ എനിക്ക് നൽകിയിട്ടുള്ള ഈ സ്തുതികളെല്ലാം ഞാൻ നിങ്ങൾക്കും തിരിച്ചു നൽകുന്നു എന്നുള്ളത് പറഞ്ഞു. അപ്പൊ ഭഗവാൻ അത്രയും അഹേതുകമായിട്ടുള്ള കാരുണ്യമാണ് എല്ലാവരോടും കാണിക്കുന്നത്. ഒരു കുട്ടിക്ക് മാതാവിൻ ഗർഭപാത്രത്തിലെ ശിശുവിന്റെ പ്രാർത്ഥന ചില നിരീശ്വരവാദികളാൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. ഒരു കുട്ടിക്ക് മാതാവിന്റെ ഗർഭപാത്രത്തിൽ കിട്ടുന്ന അത്രയും ഹൃദ്യമായി എങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയും? ഭഗവാന്റെ കാരുണ്യത്താൽ സകലതും സാധ്യമാകും. കുട്ടി ബാഹ്യമായി സ്നിഗ്ധാവസ്ഥയിലാണെങ്കിലും ആന്തരികമായി ഭഗവാനെ പോലെ തന്നെയാണ്. ഭഗവാൻ അവന്റെ ഒപ്പം അവിടെയുണ്ട്. ഭഗവാന്റെ അതീന്ദ്രിയ ശക്തിയാൽ സർവ്വതും സാധ്യമാണ് അല്ലെ. ഭഗവാൻ ആ കുട്ടിയുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട് അല്ലെ. ആ ഗർഭിണിയായിരിക്കുന്ന അമ്മയുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട് അല്ലെ. തീർച്ചയായിട്ടും ആ കുട്ടിക്ക് അങ്ങനെ സാധിക്കും ഭഗവത് കാരുണ്യം കൊണ്ട്. നിരീശ്വരവാദികൾ പറയും അങ്ങനെയൊന്നും പ്രാർത്ഥിക്കാൻ കഴിയില്ല എന്ന് അല്ലെ. ശ്രീമദ് ഭാഗവതൊക്കെ പഠിക്കുന്നു കുട്ടി ഗർഭപാത്രത്തിൽ നിന്ന്. പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞത്, ഞാൻ പഠിച്ചിട്ടുള്ളതൊക്കെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും നാരദ മുനിയിൽ നിന്നാണ് ഇതൊക്കെ പറഞ്ഞത്, അല്ലാതെ അസുര ഗുരുക്കന്മാരിൽ നിന്നല്ല ഇതൊക്കെ പഠിച്ചിട്ടുള്ളത്, നാരദ മുനിയിൽ നിന്നാണ് അമ്മയുടെ ഗർഭപാത്രത്തിൽ അല്ലെ. അപ്പൊ ഭഗവാൻ കാരുണ്യം കാണിക്കുമ്പോൾ ആ കുട്ടിക്ക് ശരിയായ അവബോധം ലഭിക്കുകയും ഭഗവാനോട് പ്രാർത്ഥിക്കാനും ഒക്കെ സാധിക്കും. അപ്പൊ ഇവിടെ പറഞ്ഞു അവന്റെ ഒപ്പം അവിടെയുണ്ട്. ഭഗവാന്റെ അതീന്ദ്രിയ ശക്തിയാൽ സർവ്വവും സാധ്യമാണ്. ഭഗവത് കാരുണ്യമുണ്ടെങ്കിൽ അസാധ്യമായിട്ട് യാതൊന്നും തന്നെയില്ല അല്ലെ. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, നിതായ ഗൗര പ്രേമാനന്ദ ഹരേ കൃഷ്ണ. വംശകൽപതരുവശ കൃപാ സിന്ധുഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, നിതായ ഗൗര പ്രേമാനന്ദ ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയ്യർക്കാം.